ഡ്രാമ ദ ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ ദ ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്ന ഒരു ഡ്രാമയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹൈലോണ്ട് പിന്നർ എഴുതിയിട്ടുള്ള ഡ്രാമയാണ് കേട്ടോ. നമ്മുടെ വെയിറ്റിംഗ് ഫോർ ഗോദോ അതുപോലെയൊക്കെയുള്ള വർക്ക്സ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. വെയിറ്റിംഗ് ഫോർ ഗോദോ എന്താണ്, തിയേറ്റർ ഓഫ് അബ്സോർഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡ്രാമയാണ്. അതുപോലെയുള്ള അതായത് ഒരു അബ്സോർഡ് ഡ്രാമ തന്നെയാണ് നമ്മളുടെ ദ ബർത്ത്ഡേ പാർട്ടി എന്നുള്ളത്. അപ്പോൾ എന്താണ് അബ്സോർഡ് ഡ്രാമ, നമുക്കൊരു ഡൗട്ട്സ് വരും അല്ലേ. അതായത് അബ്സോർഡ് ഡ്രാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോൺ സെൻസിക്കൽ ആയിട്ടുള്ള, അതായത് നമ്മളുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ചില പ്ലേസ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചില സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് യുക്തിപരമല്ലല്ലോ, അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ലോജിക്കിന്, നമ്മളുടെ ആ ഒരു ചിന്തയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ വർക്ക്സിലൂടെ എക്സ്പ്രസ് ചെയ്യുക. അതായത് നമ്മുടെ ലിറ്റററി വർക്ക്സിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹിത്യ ശാഖയാണ് നമ്മൾ എന്ത് പറയുന്നത്, തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്നുള്ള ആ ഒരു പ്ലേ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ എക്സാമ്പിൾ പറയാം കേട്ടോ, വായിക്കാത്ത ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ആ എക്സാമ്പിളിനെ നോക്കാം. അതായത് ഈ ഒരു വെയിറ്റിംഗ് ഫോർ ഗോദോ എന്നുള്ള പ്ലേയിൽ വ്ളാഡിമിർ എസ്ട്രാൻഡൻ എന്ന് പറഞ്ഞിട്ട് 2 ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരാണ് അതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ അവരെന്താണ്, ഗോദോ എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അതിനിടയിൽ അവർ വെയിറ്റ് ചെയ്യുന്ന സമയം കളയാൻ വേണ്ടിയിട്ട് അവർ തൂങ്ങിച്ചാവാൻ വേണ്ടിയിട്ട് പോവാം, സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അവർ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നത് അതിന് വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കയറ്, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ കയറ് വേണം അല്ലേ. അപ്പോൾ അങ്ങനെ കയറ് അവർ തിരഞ്ഞെടുക്കുന്നത് ട്രൗസറിൻ്റെ ആ ഒരു നൂലാണ്. മീൻസ് ആ ഒരു ട്രൗസറിലുള്ള നൂല് വെച്ചിട്ടാണ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതെന്താണ്, നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് എന്താണ് ആ ഒരു കയറുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു നൂലുകൊണ്ട് ആർക്കും സൂയിസൈഡ് ചെയ്യാൻ പറ്റില്ല, നമുക്കറിയാം. അപ്പോൾ അതുപോലെയുള്ള എലമെൻറ്റ്സ് ആണ് ഈ ഒരു അബ്സേർഡ് തിയേറ്ററിൽ, അല്ലെങ്കിൽ തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്ന സാഹിത്യ വിഭാഗത്തിൽ വരുന്നത്. കാരണം നമുക്ക് ഒരിക്കലും ലോജിക്കലി കണക്ട് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു വാക്കാണ് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എന്താണ്, നോൺ സെൻസിക്കൽ ആയിട്ടുള്ള വാക്കാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മുടെ സെക്കൻഡ് വേൾഡ് വാറൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലോകം എന്താണ് അത്രയും ഒരു ഡിസ്ട്രക്ഷനിൽ നിൽക്കുമ്പോൾ, അത്രയും എന്താണ് ഒരുപാട് ദുരന്തങ്ങളൊക്കെ നടന്നു. അതുപോലെ തന്നെ ആളുകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമൊക്കെ ആയിട്ടുണ്ടായി. അപ്പോൾ എന്താണ് ഒരു ഡിസ്ട്രക്ഷൻ എല്ലായിടത്തും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗോഡ്, ദൈവമുണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ചെറുക്കാൻ ദൈവത്തിന് കഴിയില്ലേ, അപ്പോൾ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, അതായത് ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് റൈറ്റേഴ്സ് വന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള റൈറ്റേഴ്സ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു സാഹിത്യ വിഭാഗമാണ് തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തിയേറ്റർ ഓഫ് അബ്സേർഡിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അതായത് നമ്മൾ സമ്മറിയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു പ്ലേ ഏത് രീതിയിലുള്ള പ്ലേ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സമ്മറി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത് ആ ഒരു എപ്പിസോഡ് എന്നുള്ളതിന്, അതായത് തിയേറ്റർ ഓഫ് എപ്പിസോഡ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പ്ലോട്ടിലേക്ക് പോവാം. അതായത് ഇതിൽ നമ്മൾ ക്യാരക്ടർ അനാലിസിസ് ഒക്കെ പറഞ്ഞിരുന്നു. ആരൊക്കെയായിരുന്നു, നമ്മുടെ പെറ്റിനെ പറഞ്ഞിരുന്നു, മെഗിനെ പറഞ്ഞിരുന്നു. പെറ്റും മെഗി എന്ന് പറഞ്ഞിട്ട് പെറ്റി, അതുപോലെ തന്നെ മെഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കപ്പിൾസാണ് അല്ലേ. നമുക്കറിയാം അവരെന്താണ് ഭാര്യ ഭർത്താക്കന്മാരാണ്. 60 വയസ്സുകളിൽ, അതായത് 60കളിൽ കഴിയുന്ന ഒരു വാർദ്ധക്യത്തോടടുക്കുന്ന 2 വ്യക്തികളാണ്. അവർക്ക് കുട്ടികളില്ല. ഓക്കെ, അവരൊരു ബോർഡിംഗ് ഹൗസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബോർഡിംഗ് ഹൗസിൽ താമസിക്കുന്ന ഒരു താമസക്കാരനാണ് സ്റ്റാൻലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സ്റ്റാൻലിയും അതുപോലെ തന്നെ നമ്മുടെ മെഗും തമ്മിൽ, മെഗ് എന്ന് പറയുന്നത് ലേഡിയാണ്, പെറ്റി എന്താണ് അവരുടെ ഹസ്ബൻഡാണ്. 2 പേർക്കും 60-നോടടുത്ത് പ്രായമുണ്ട്.
അപ്പോൾ അവർ തമ്മിൽ അതായത് നമ്മുടെ സ്റ്റാൻലിയും മെഗും തമ്മിൽ ഒരു ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരു അവിഹിത ബന്ധം അല്ലെങ്കിൽ എന്താണ് സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും നമ്മൾ ഈ ഡ്രാമ വായിക്കുന്ന സമയത്ത് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അതുപോലെ തന്നെ കോണ്ടെക്സ്റ്റിലായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് ആർക്കും അറിയില്ല, നമ്മളുടെ പെറ്റിക്ക് അറിയില്ല. അപ്പോൾ ഒരു ദിവസം ഇവർ ഈ ഒരു പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഈ ഒരു ബോർഡിംഗ് ഹൗസിലുള്ള ആ ഒരു മോർണിംഗ് റൊട്ടീൻ്റെ ഭാഗമായിട്ടാണ്. അതായത് മോർണിംഗിൽ രാവിലെ നമ്മളുടെ മെഗും പെറ്റിയും തമ്മിലുള്ള കോൺവേഴ്സേഷൻ വെച്ചിട്ടാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇവരെന്താ പറയണത് മനസ്സിലാവണില്ലെങ്കിലും ആ ഒരു എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന മോർണിംഗ് കോൺവേഴ്സേഷൻ അതിൽ നമ്മളുടെ മെഗ് എന്താണ് കോൺഫ്ലെക്സ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കോൺഫ്ലെക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റാൻലിയെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കണം എന്നൊക്കെ പെറ്റിയോട് പറയുന്നുണ്ട്. എന്നിട്ട് മെഗ് പോയി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കോൺവേഴ്സേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതായത് സ്റ്റാൻലി പറയാണ് നിങ്ങൾ എന്തിനാണ് എന്നെ വിളിക്കാൻ വേണ്ടി വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മെഗിനെ ചവിട്ടാണ് ചെയ്യണത് നമ്മുടെ സ്റ്റാൻലി. ഓക്കെ, പക്ഷെ എന്താണ് അത് കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ എന്തോ ഒരു ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള ആ ഒരു എന്താണ് കോണ്ടെക്സ്റ്റ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടേക്ക് ആരും വരുന്നില്ല, ആ സമയത്ത് നമ്മളുടെ പെറ്റി വരുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അവിടത്തേക്ക് ലുലു വരുന്നുണ്ട്. ലുലു നമ്മൾ പറഞ്ഞിരുന്നു ഒരു യങ് ഗേളാണ്. ഓക്കെ, ഇൻ 20s 20കളിലുള്ള ഒരു യങ് ഗേളാണ്. നമ്മൾ സ്റ്റാൻലിയെ പറഞ്ഞിരുന്നു 30കളിലുള്ള ഒരാളാണ് എന്ന്. അപ്പോൾ നമ്മുടെ ലുലു വരുന്നത് അവിടുത്തെ ഒരു പരിചയക്കാരിയാണ്. അതായത് ആ ഒരു ബോർഡിംഗ് ഹൗസിൽ സ്ഥിരമായിട്ട് വരാറുള്ള ഒരു കുട്ടിയാണ് ലുലു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റാൻലിനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ലുലു വരുന്ന സമയത്ത് ഒരു പാർസൽ കൊടുക്കുന്നുണ്ട് സ്റ്റാൻലിക്ക്. ഓക്കെ, അപ്പോൾ ഇവർ മോർണിംഗിൽ സംസാരിക്കുന്നതിനിടയിൽ അതായത് നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ള മെഗും പെറ്റിയും സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ഒരു പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 2 പേര് എൻക്വയറി ചെയ്തിരുന്നു. അതായത് ഇവിടെ ബോർഡിംഗ് ഹൗസിൽ താമസിക്കാൻ സ്പേസ് ഉണ്ടോ അല്ലെങ്കിൽ റൂം ഉണ്ടോ എന്ന് എൻക്വയറി ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർക്ക് സന്തോഷമാവാണ്. കാരണം 2 പേരും കൂടെ താമസിക്കാൻ വന്നാൽ എന്താണ് ഇൻകം കൂടൂല്ലേ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഗ് നമ്മളുടെ സ്റ്റാൻലിയുടെ അടുത്ത് പോകുന്ന സമയത്ത് മെഗ് സ്റ്റാൻലിയോട് പറയുന്നുണ്ട് ഇവിടെ 2 പേര് താമസിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, 2 പേരും കൂടെ താമസിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് സ്റ്റാൻലി ഭയങ്കര നെർവസ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം ഇദ്ദേഹത്തിന് എന്തോ ഒരു രഹസ്യമുണ്ട്. അപ്പോൾ 2 പേര് വന്നാൽ ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ. ഇപ്പൊ നമുക്കറിയാം എന്തെങ്കിലും ഒരു കുറ്റം ചെയ്ത ആളുകൾക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, പിടിക്കപ്പെടുമോ എന്നുള്ളത്. അതുപോലെയാണ് ഇവിടെ സ്റ്റാൻലിന്റെ ക്യാരക്ടർ പറയുന്നത്. അതായത് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണോ ആ 2 പേര് വരുന്നത് എന്നുള്ള ആ ഒരു സംശയം. അതായത് നമ്മുടെ സ്റ്റാൻലി എന്ത് തെറ്റാ ചെയ്തത് എന്ന് നമുക്കറിയില്ല, എന്ത് ക്രൈമാ ചെയ്തതെന്നൊന്നും നമ്മളുടെ നമ്മുടെ ഡ്രാമയിലൊന്നും പറയുന്നില്ല. പക്ഷെ ഇദ്ദേഹം മറ്റു 2 താമസക്കാർ ഈ ഒരു ബോർഡിംഗ് ഹൗസിലോട്ട് വരുന്നതിനെ എന്താണ് പേടിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ എന്തോ രഹസ്യം പുറത്താവും എന്നുള്ള ആ ഒരു ഭീതി ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വേറെ ആരും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ പെറ്റിക്കും മെഗിനും സന്തോഷമാവാണ് ചെയ്യുന്നത്. കാരണം കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് 2 പേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൂടെ റെന്റ് വാങ്ങാലോ എന്നുള്ള ചിന്തയാണ് നമ്മളുടെ പെറ്റിക്കും അതുപോലെ തന്നെ മെഗിനും ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിസ്ട്രക്ഷനിൽ നിൽക്കുകയാണ് നമ്മളുടെ സ്റ്റാൻലി.